ഈറ്റുപാമ്പിൻ്റെ കഥ. എം ഗോവിന്ദൻ. വിഷവൈദ്യരെ തേടി വന്നു പാമ്പ്. വിവരമറിഞ്ഞവർ വിസ്മയിച്ചു. വിഷവൈദ്യരെ തേടി വന്നു പാമ്പ്. വിവരമറിഞ്ഞവർ വിസ്മയിച്ചു. തിരുവോണനാളാണ്, തിരിമുറിയാതെരിയുന്നു കളരിയിൽ നെയ്വിളക്ക്. ഇണയെ വിളിക്കുന്ന പാമ്പു കൊക്കും, ഈണത്തിലോണവില്ലൊലി മുഴക്കം. മിന്നിടും പുൽപ്പായ്ത്തടുക്കിൽ വൈദ്യൻ, തൻ പടം ചായ്ച്ചു ചാരത്തു പാമ്പ്. പുന്നാരസർപ്പത്തിനെന്തു വേണം? പുള്ളുവപ്പാട്ടാണോ തുള്ളലാണോ? പാലും പഴവും അവിലുമാണോ? വേലിക്കരികിലെ ചുണ്ടലിയോ? ഇഴയുന്ന കൂട്ടരായൊന്നു രണ്ടല്ല, ഇരുപത്തിരണ്ടാണ്ടിട പഴകി. അറിയുന്നു നേരത്തെ വരുവതൊക്കെ, അവരെ വരുത്തിക്കൊത്തിച്ച വൈദ്യൻ. പാമ്പും പെരുമാളും പള്ളിവാളും പണ്ടത്തെ വിഷവൈദ്യർക്കൊന്നുപോലെ. ഏഴു തവണ പടം വിരിച്ചു, ഏഴു തവണയും പൂൽക്കരിച്ചു. ഏറിയൊരിണ്ടലി എന്ന പാമ്പ് എഴുന്നേറ്റും വീണും തൊഴുതുകൂറി. ഉടയോരും ഉരകങ്ങൾ ഞങ്ങളും പണ്ടുടമ്പടി ചെയ്തതറിഞ്ഞിരിക്കും. ഇഴയുന്ന ജാതിയിൽ പാമ്പു മുഖ്യൻ, കഴിവാർന്നവരിൽ മനുഷ്യജാതി. അപകടവേളയിൽ അവനെ കൊത്താൻ അവകാശം ഈശ്വരൻ പാമ്പിനേകി. ഞാനുമെന്നാൺ പിറന്നോനുമെന്നാൽ ആരെയും ഇന്നോളം തീണ്ടിയില്ല. വിഷമുള്ള ജന്തുവിനതിൻ്റെ പാട്, വിനയുള്ള വിത്തിനതിൻ്റെ കൂട്. വൈദ്യനവളിൽ കരുണയാർന്നു, വിസ്തരിച്ചെല്ലാം ഉരയ്ക്കു ഭദ്രേ. നന്ദിയെന്നുള്ള തുപാമ്പിനുള്ള നല്ല ഗുണങ്ങളിലൊന്നു മാത്രം, പിന്നെയും പന്നകം മൊഴി തുടർന്നു. പുന്നെല്ലിൻ മണമൂറും കാറ്റുയർന്നു. കർക്കടകക്കാറുകൾ പെയ്തൊഴിഞ്ഞു, കരിയും തരിയുമൊഴുകി മാഞ്ഞു. മനത്തു നീല നിറമണഞ്ഞു, മാൺപുകൾ മിന്നലുമിതൾ വിരിഞ്ഞു. ഇളവയിൽ മഞ്ഞളലിഞ്ഞ പോലെ പുളകത്തിൻ ചിറകായി ചിതമ്പലുകൾ. മാളത്തിൽ മേവും അഞ്ചാറു പേർക്കും, മാവേലി വന്നാലും തീനി വേണ്ടേ. തീറ്റക്കൊതിയന്മാർ മക്കൾ നാലും, പൂക്കൊഴിയാത്ത കുറും കനികൾ. വേളി കഴിച്ചവനെന്തു ചെയ്യും? വേലിത്തറി പോലുറയ്ക്ക വയ്യ. എലിയും തവളയും മെയ്യിളപ്പം കലരും പലമീനുമുള്ള കാലം. അഞ്ചാറു പള്ളയ്ക്കു തീറ്റ തേടൽ, എന്നാലും എളുതായ വേലയല്ല. കരയുന്ന കുഞ്ഞിനോരുമ്മ നൽകി, പുളയുന്ന പയ്യനെ തൊട്ടുരുമ്മി. ഒരു നോട്ടമെന്നേർക്കെറിഞ്ഞു, തൻ്റെ ഒളിമിന്നും മെയ്യിലും കണ്ണൊഴിഞ്ഞ്. മളത്തിൽ നിന്നു പുറത്തിറങ്ങി, മഴവില്ലഴകാർന്നൊരൻ്റെ തോഴൻ. വഴിയിൽ അപകടം നോക്കി വേണം
ഇഴയുവാൻ ഓർത്തു ഞാൻ ഓതിയില്ല. പുല്ലാനിക്കാവിൻ പുറം ചുവരിൽ പുല്ലുവരമ്പിൽ പുളഞ്ഞുപോകെ ആരോ കടിച്ചല്ലോ ഞണ്ടുമല്ല ആരൽ മീനല്ലല്ലോരരണയല്ല കരാമയല്ല കറുത്ത തേളല്ല ഓരത്തിൽ വിരയുന്ന കീരിയല്ല തലയിലെ പല്ലിൻ്റെ പാടു കണ്ടാൽ മുതലയുമല്ല മനുഷ്യനാണ് പത്തി പൊങ്ങുന്നില്ല അനങ്ങുന്നില്ല ചത്ത പോലല്ലേ കിടപ്പതിപ്പോ നാലു പൈതങ്ങൾക്കു തള്ള ഞാനൻ മാലോരും മാലോകരെത്ര പേരോ മാവേലി വരവിന്നു മലയാളത്തിൽ ശിവേലി ശിലയിലും ശ്രീലരശ്മി കൊല്ലത്തിലൊരു കൂറി മന്നനെത്തും അല്ലാത്ത നാളെല്ലാം പാതാളത്തിൽ വാസുകി തക്ഷകരാദി നാഗ സോദരൊത്തല്ലി വാണിടുന്നു നല്ലവർക്കിടയിൽ കപടമില്ല ഒന്നൊരു പാമ്പോരാളസുരനാക വേണ്ടതും വേണ്ടാത്തതും പറഞ്ഞു കുണ്ഠിതം കൊണ്ടാൽ കുഴഞ്ഞു ബുദ്ധി കനിയണം കണവനുയിർ കൊടുപ്പാൻ മുനിനാട്ടിലുണ്മയ്ക്കൊരുന്നു വേണോ മാണിക്കക്കല്ലൊന്നു കാഴ്ച വയ്ക്കാ മക്കളുമായി വീണ്ടും കണ്ടുകൊള്ളാം എന്നുറിയാടിത്തളർന്ന പാമ്പ് കണ്ണുനീർ വാർത്തു കരഞ്ഞിരുന്നു ഒരു പോഴു തിരുപോഴു തോർത്തു വൈദ്യൻ അറിയ തൻ തൊഴിലിൻ്റെ ആദി ബോധം വേദനയേറ്റു വരുന്നവർക്കും വേഗമതാറ്റും മരുന്നു നൽകി അരികില മരുന്ന നല്ല പാമ്പിൻ തലയിൽ തടവി മോഴിഞ്ഞു സിദ്ധൻ മാണിക്യമെന്തിനു കുഞ്ഞുമോളെ മഴകാതെ വാഴ്ക നീ പ്രതിഫലമായി മാനവൻ ചെയ്ത കടുത്ത കൈക്കു മാപ്പു ചോദിക്കാം പൊറുത്തുകൊള്ളുക ഓലക്കുറിയല്ലൊരൗഷധം താൻ ചെലിയിലെടുത്തു നീ ചെൽക വെക്കം മേനിയിൽ നന്നായി പുരട്ടിയെങ്കിൽ നാലു നാൾക്കുള്ളിലെ നോവോഴിയും ഓലപ്പോതിയതു നൽകി വൈദ്യൻ കാലിലെ മുത്തുന്നു പാമ്പു പേർത്തും മാവേലി എഴുന്നള്ളും പുണ്യനാളിൽ ജീവനുള്ളോരെല്ലാം ഒന്നുപോലെ
വിഷമുള്ളതിനും വിനയമുണ്ട്. വിഷമങ്ങളഴിവാനൊഴിവുമുണ്ട്.